വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. സോ ഇന്ന് ഞാൻ അശ്വിൻ ചേട്ടൻ എങ്ങനെയാണ് അശ്വിൻ ചേട്ടൻ പോകുന്നത്? പാർക്ക്. ഏത് പാർക്കാണ്? അശ്വിൻ ചേട്ടനാണ് ഇന്നത്തെ വഴികാട്ടി. അപ്പോൾ ഞങ്ങൾ ഫ്ലോറ പാർക്കിൽ പോകണം. ഇന്ന് കാറ്റുണ്ട്, തണുപ്പുണ്ട്, എല്ലാം ഉണ്ട്. അശ്വിൻ ചേട്ടൻ ജാക്കറ്റ് എടുത്തു, ഞാൻ ജാക്കറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പറ്റും. എന്താ ബസ് പെട്ടെന്ന് ചതഞ്ഞൊക്കെ ഇവിടെ വെള്ളം എങ്ങനെയൊക്കെ പോവാം. ഇത്ര നേരം റെക്കോർഡിംഗ് ആയിരുന്നു. ഇതല്ലേ സ്റ്റോപ്പ് ആക്കിയേ. ആ സിഗ്നലാണ്. പൂ തീർന്നല്ലേ, കുഴപ്പമില്ല. ഇത് B1 ഫ്ലോറ പാർക്കിലാണ്. ഇവിടെ പാർക്ക് അയ്യോ അതാ പെണ്ണാണല്ലോ ഞങ്ങളുടെ കൂടെ സെമിനാറിനുണ്ടായിരുന്നേ. പെണ്ണോ ആ ഞാൻ ഓർത്ത് ഒന്നും ഇല്ലേ പറഞ്ഞപ്പോ നിനക്കൊന്നും ഇല്ലേ എന്നുള്ളതിന് പറയില്ല. ആ ഒരു ഉണ്ടാക്കി തരണ്ടേ നമുക്കൊക്കെ. അത് കഴിഞ്ഞിട്ട് സൺഫ്ലവർ പ്ലാന്റ് ചെയ്യും. ഇനി ഇങ്ങോട്ടാ. സോ ഇപ്പൊ നമ്മള് ഫ്ലോറ പാർക്കിലേക്കാണ് പോകുന്നത്. ഇവിടെ നോക്കി നടക്കാൻ ചേട്ടാ. അതൊക്കെയാണ് പാർക്ക്. ഇതാണ് പാർക്ക്. ഇതല്ല പാർക്ക്, അവിടെയാണ് പാർക്കായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ പിന്നെ നമ്മളെന്തിനാ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നേ? നമ്മൾ അവിടെ നിന്നല്ലേ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അല്ല അല്ല, നമ്മൾ ഇവിടെ നിന്നല്ലേ വന്നേ. ആ ഇപ്പൊ കറക്റ്റ് ആണ്. ഇതുണ്ട് ഗൈസ്, കണിക്കൊന്ന് പൂത്ത് നിൽക്കണം ഇവിടെ ജർമ്മനിയില്. അശ്വിൻ ചേട്ടൻ വിശ്വസിക്കാനാവാതെ പോയി തൊട്ട് നോക്കുന്നു. കണിക്കൊന്നയാണത്. അതത് കണിക്കൊന്നയാ. കണിക്കൊന്ന പൂക്കണ സീസണാണോ? അല്ലേ അല്ലേ, കണിക്കൊന്നല്ലേ ഇത്? കണിക്കൊന്നയത് നല്ല രസം. സോ നമ്മളിതാ ഇപ്പോൾ ഫ്ലോറ പാർക്കിൽ. അപ്പം എൻ്റെ അവസ്ഥയോ ഷോ തണുപ്പന്നേ. ഫുള്ളുണ്ടായിട്ട് ഷോ തണുപ്പന്നേക്ക്. കൈയുണ്ടല്ലോ ഇച്ചിരിയെങ്കിലും. ഈ കാലിന് കുഴപ്പമില്ല, കൈക്കാണ് വിഷയം. വെയിലടിച്ചതിന് കാണാണ്ട് ഇവിടെ കറുത്ത്. ഇപ്പോഴത്തെ മെയിൻ മറ്റേ മര, ആ മരവും വെള്ളപ്പൂവും ചെപ്പൂവും അവിടെ എന്റെ കഴിക്കുന്നത് നീട്ടോ വീഡിയോയില്. കൈ നോക്കി. കൊടിയമായ തണുപ്പ് കാരണം ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അശ്വിൻ ചേട്ടൻ ജാക്കറ്റൊക്കെ എടുത്ത കൊടിയമായ തണുപ്പ് കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി ഏതോ മോളിൽ പോവാണ്. അശ്വിൻ ചേട്ടൻ ജാക്കറ്റൊക്കെ എടുത്തിട്ടു. പുള്ളിക്ക് കോൾഡ് ഉണ്ട്. ജാക്കറ്റൊക്കെ എടുത്തിട്ട് കോൾഡ് കൂട്ടാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ജാക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ പോട്ടെ. അവിടെ പോകുന്നു എനിക്ക് അറിഞ്ഞൂടാ. എവിടെയെങ്കിലും കണ്ടുപിടിച്ച പറ്റും. ഇവിടുത്തെ മോള് ഹായ് കുഞ്ഞിപ്പിള്ളേരെ കളിക്കുന്ന സാധനം. ഇതൊക്കെ നമുക്ക് എന്താ ഒറിജിനാലിറ്റിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന്. എന്നാലും ഇത് കാണുമ്പോൾ ഡിക്കാത്ലോണിലാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഒന്നും കിട്ടാണ്ടൊന്നും ഇരിക്കില്ല, എന്ത് വേണമെങ്കിലും കിട്ടും. നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നെന്നൊന്നും പറയണ സാധനങ്ങളൊന്നുമില്ല. അവിടെ ഓഫറുണ്ട്, പെർസെൻറ്റേജിൻ്റെ ഇതിട്ടൊക്കെയുണ്ടോ. എത്രയാ? 5 രൂപയ്ക്ക് നഷ്ടം. ഷിനി കിട്ടും. ഷീനിൽ നല്ല സാധനം കിട്ടും.
ചെറുക്കന്മാർക്കില്ല കേട്ടോ, പെൺപിള്ളേർക്കുണ്ട്. ഇവിടെ ഫുൾ ഓഫറാ, ബോയ്സ് സെക്ഷനാ. 10 ഉണ്ടാവുള്ളോ? ആ ഇത് 20 കൊടുക്കണം. വേണ്ട, 20 കൊടുക്കണം. 20 യൂറോയേ. പക്ഷെ ഇതെനിക്കിഷ്ടമായി, നല്ല. ഓ ഇത് പക്ഷെ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഇതാ, നല്ല തുണി. ഇത് 20 20 ഇച്ചിരി കൂടുതലാണ്. ആണോ? 20 19 ഓ ഇത് ഭയങ്കര കൂടുതലാണ്. ഓ ഈ സെയിം ബ്രാൻഡ് എൻ്റെ അടുത്തിരിക്കുന്ന ബാഗ്. ഇതേതാ ബ്രാൻഡ്? 5 യൂറോയാണ് ബോക്സറിന്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇവിടെ 14 യൂറോയ്ക്കൊക്കെ ഉണ്ട്, 15. ഇത് വേണം പറഞ്ഞെടുത്ത് കുളിക്കാൻ പോകുന്ന സാധനം. മറ്റേ റിങ്ങൊക്കെ ഉണ്ട് ഇവിടെ. അശ്വിൻ ചേട്ടൻ പിന്നെ പണ്ട് റിച്ചാണ്. അതെവിടെ സോക്സ് കിടക്കുന്ന? അശ്വിൻ ചേട്ടൻ എന്തിനാ? ഹാൽ ബ്ലാങ്ക്. അത് ലാഭ? ലാഭല്ല. ഷീൻ. ഇതോ 5 6 എടുക്കണ്ട വെച്ച കാണാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ. 6 യൂറോയേ. ഈ അഡിഡാസിനൊക്കെ നോക്ക്, 20 യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിൽ എത്ര രൂപയായി? 1800 രൂപ. നാട്ടിലെ പൈസക്ക് ഈ സാധനം എടുക്കണമെങ്കിൽ ഇവിടെയാ? എന്താ അങ്ങനെ? നാട്ടിൽ 1800 രൂപയൊക്കെ ഉള്ളൂ, സെയിം അല്ലേ? ഇത് അയ്യോ ഇതിന് 50. ഞാൻ വെക്കൂല, ഞാൻ പരിസരത്ത് പോലും വരില്ല. 50 യൂറോ. 50 യൂറോയ്ക്ക് എനിക്ക് ദൂരം ഉടുപ്പ് കിട്ടും. 50 യൂറോൻ്റെ ഇതൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ മോനെ, എൻ്റെ ഇത് നിറച്ച് മേക്കപ്പായി. ഏതോ സ്ഥലത്ത് നിന്ന്. ഏതാണ് അശ്വിൻ ചേട്ടാ? ആ എന്തോ പാർക്ക് കേട്ടില്ലേ? നല്ല തണുപ്പുണ്ട്, അതുമല്ല നല്ല ഉറക്കം വരുന്നു. അടുത്ത് ഉറക്കം വരും. അപ്പം ഇതൊക്കെയാണ് ജർമ്മനിയിലെ പാർക്കുകൾ. അനുവാദം വേണ്ട. കുതിരനെ കണ്ട വയസ്സ് കുതിര. എന്നാ വലിയ കുതിരയാന്ന് നോക്കിയേ. അയ്യോ എന്ത് സൈസാണ്. നമ്മുടെ നാട്ടിലൊക്കെ കുതിരനൊന്നും ആലോചിച്ച് നോക്കി, എത്ര സൈസ്. നല്ല സൈസ് ഉണ്ട് കേട്ടോ കുതിര, കാണും പോലെ അല്ല. അവിടെ ഫുള്ള് കുതിരയുണ്ട്. കുതിര ഫാമാണ് ഇത്. എന്ത് അത് കയറാൻ പറ്റുമോ? നല്ല രസമാണ്. സെപ്റ്റംബർ ഒന്നല്ല, ഞാൻ